ഈ വീഡിയോയിൽ ഞാനൊരു കഥയാണ് പറയാൻ പോകുന്നത്. മിട്ടുവിൻ്റെ കൂട്ടുകാർ. മിട്ടുമാനും മോട്ടുമുയലും കീലുകാക്കയും ചങ്ങാതിമാരായിരുന്നു. സുന്ദരമായ ഒരു വനത്തിലായിരുന്നു അവരുടെ താമസം. ഒരു ദിവസം മിട്ടു പറഞ്ഞു, കൂട്ടുകാരെ, കുന്നിൻ ചെരുവിൽ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് കേട്ടു. നമുക്ക് കാണാൻ പോയാലോ? അപ്പോൾ മോട്ടു പറഞ്ഞു, ഹായ്, നല്ല രസമായിരിക്കും. എന്നാൽ കീലു അപകട സാധ്യതകളെ കുറിച്ച് അവർക്ക് മുന്നറിയിപ്പ് നൽകി. പോകാം, പക്ഷേ ചുറ്റുപാടും എപ്പോഴും ശ്രദ്ധിക്കണം. മിട്ടു പറഞ്ഞു, നമ്മൾ ഒന്നിച്ചല്ലേ, പേടിക്കാനൊന്നുമില്ലെന്നേ. അതിരാവിലെ തന്നെ മരങ്ങൾക്കിടയിലൂടെ ഓടിയും ചാടിയും അവർ യാത്ര തിരിച്ചു. മിട്ടു, വേഗമാകട്ടെ. കീലു അവർക്ക് മുകളിലായി പറന്നു. അവൻ അതീവ ശ്രദ്ധാലുവായി ചുറ്റുപാടും വീക്ഷിക്കുന്നുണ്ട്. വളരെ ഉത്സാഹത്തോടെ അവർ കുന്നിൻ ചെരുവിലെത്തി. മനോഹരം, അതെ അതെ. അവിടുത്തെ മനോഹരമായ വെള്ളച്ചാട്ടവും പുൽത്തകിടിയും കണ്ടപ്പോൾ അവർക്ക് ആഹ്ലാദം അടക്കാനായില്ല. മോട്ടു, കീലു, നമുക്ക് ഓടിക്കളിച്ചാലോ? എത്ര വിശാലമായ പുൽത്തകിടി! ഞാനുണ്ട്, ഞാനും. അവർ അവിടെയുള്ള ഫലങ്ങൾ രുചിച്ചു നോക്കി. മിട്ടു, ഈ പഴങ്ങൾക്ക് നല്ല മധുരമാണ്, കഴിച്ചോ? നോക്ക് എത്ര തെളിഞ്ഞ വെള്ളം. അവർ പഴങ്ങളും കഴിച്ച് വെള്ളം കുടിച്ചിട്ട് കുറച്ചു നേരം വിശ്രമിച്ചു. ഇത് എത്ര നല്ല ദിവസം! ഇവിടെ വന്നത് എത്ര നന്നായി! എനിക്കും ഇഷ്ടമായി. പക്ഷേ എന്താ കീലു ഒരു പക്ഷേ? ഇവിടെ അധിക നേരം ചുറ്റിത്തിരിയാൻ പറ്റില്ല. ഇരുട്ടുന്നതിനു മുമ്പ് നമ്മുടെ കാട്ടിലെത്തണം, ഇല്ലെങ്കിൽ അപകടമാണ്. ശരി ശരി, നമുക്കിനി ഒരു തവണ ഒളിച്ചു കളിച്ചിട്ട് തിരികെ പോകാം. ഒളിച്ചു കളിയോ? അത് കൊള്ളാമല്ലോ. കൊള്ളാം, ആരെണ്ണും? നീ തന്നെ 10 വരെ എണ്ണിയിട്ട് ഞങ്ങളെ കണ്ടുപിടിക്ക്. ഞാനോ? അത് ശരിയാവില്ല. എനിക്ക് മുകളിൽ നിന്നും നോക്കിയാൽ ചുറ്റുപാടും നന്നായി കാണാം. ശരി, അപ്പോൾ ഞാൻ എണ്ണാം, നിങ്ങൾ ഒളിച്ചോ. ശരി ശരി. മോട്ടു ഓടിച്ചെന്ന് വീണു കിടന്നൊരു തടിയിലെ പൊത്തിലൊളിച്ചു. കീലു ഉയരത്തിലുള്ള ഒരു ചില്ലയിലെ പൊത്തിലും. മിട്ടു കണ്ണടച്ച് എണ്ണാൻ തുടങ്ങി. 1, 2, 3, 9, 10. ഞാനിതാ വരുന്നേ. മിട്ടു അവരെ അന്വേഷിക്കാൻ തുടങ്ങി, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയം മിട്ടുവിന് തന്നെ കണ്ടുപിടിക്കാൻ കഴിയാത്തതിൽ മോട്ടുവിന് വളരെ അഭിമാനം തോന്നി. അവൻ ചിന്തിച്ചു, ഹാഹ, ഞാനെത്ര മിടുക്കനാ, മിട്ടുവിന് എന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കീലു ചിന്തിച്ചു, ഹാഹ, ഞാൻ പറ്റിയൊരു സ്ഥലത്ത് തന്നെയാണ് വിളിച്ചത്. മോട്ടുവിനെയും കീലുവിനെയും കണ്ടെത്താൻ കഴിയാതെ മിട്ടു വിഷമിച്ചു. അവൻ ഉച്ചത്തിൽ കൂട്ടുകാരെ വിളിച്ചു, മോട്ടു, കീലു, നിങ്ങൾ എവിടെയാ? കീലു ആണെങ്കിൽ മിട്ടു സുരക്ഷിതനാണോ, എന്തെങ്കിലും അപകടം പതിയിരിപ്പുണ്ടോ എന്ന് ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. എന്നാൽ അവരെ ഒരു ചെന്നായ പിന്തുടരുന്ന കാര്യം ആരും അറിഞ്ഞില്ല. മിട്ടു ഒറ്റയ്ക്ക് വിഷമിച്ച് അശ്രദ്ധനായി നിൽക്കുന്നത് ചെന്നായ കണ്ടു. അവൻ ചിന്തിച്ചു, ഇതുതന്നെ പറ്റിയ അവസരം. ചെന്നായ ചാടി വീഴാൻ ഒരുങ്ങുന്നത് കീലു കണ്ടു. അവൻ ഉറക്കെ മിട്ടുവിനെ വിളിച്ചു പറഞ്ഞു, മിട്ടു, ഓടിക്കോ ചെന്നായ. കീലു വിളിക്കുന്നത് കേട്ട മിട്ടു തിരിഞ്ഞു നോക്കി. ചെന്നായയെ കണ്ട് സർവശക്തിയും എടുത്ത് ഓടി രക്ഷപ്പെട്ടു. ഉന്നം തെറ്റിയ ചെന്നായ ടപ്പേന്ന് നിലത്ത് വീണു. അവൻ ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞു, രക്ഷപ്പെട്ടെന്ന് കരുതണ്ട, നിന്നെ ഞാൻ പിടിച്ചോളാം. മിട്ടുവും മോട്ടുവും സർവശക്തിയും എടുത്ത് ഓടി ചെന്നായയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. കീലു അതീവ ശ്രദ്ധയോടെ അവർക്ക് മുന്നിലായി പറന്നു. അവർ വേഗം അവരുടെ കാട്ടിലെത്തി. നന്ദി കീലു, നീയൊരു ധീരൻ തന്നെ. നന്ദി കീലു.
ഒരുമയുടെ മഹത്വം അവർ തിരിച്ചറിഞ്ഞു. അവർ ആ കാട്ടിൽ നല്ല ചങ്ങാതിമാരായി ദീർഘകാലം സുഖമായി വസിച്ചു. ശുഭം. നന്ദി.